ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഗാർഡൻ സെറ്റപ്പ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഗാർഡൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത് നല്ല അടിപൊളി ലവ് ബേർഡ്സ്, പിന്നെ അതുപോലെ തന്നെ ഗാർഡനിൽ അടിപൊളി പ്ലാന്റ്സ് ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഗാർഡൻ അറേഞ്ച് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള ഒരു വാട്ടർഫാൾസ് ഒക്കെ വിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഗാർഡൻ സെറ്റപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഉണ്ടാവും. ഈ ഒരു വീടിൻ്റെ ഏകദേശം സൈഡിലായിട്ടാണ് നമ്മൾ ഈ ഒരു ഗാർഡൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഗാർഡനിൽ എന്താണെന്ന് വെച്ചാൽ അത് ഗ്രിൽസ് ഇട്ടിട്ട് റെഡിയാക്കി എടുക്കുക ചെയ്തിട്ടുള്ളത്. അതിലുള്ള പക്ഷികൾക്കും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഗാർഡനും ഒരു സേഫ് എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള വസ്തുക്കളെ നമുക്ക് അലങ്കാരത്തിന് വേണ്ടി മറ്റു പലതും ഇതിൽ വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഗാർഡൻ അറേഞ്ച്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ലവ് ബേർഡ്സിനെ വളർത്തിയിട്ടുണ്ട്. ലവ് ബേർഡ്സിനെ അതിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വളർത്തിയിട്ടുണ്ട്. അത് ഈ ഒരു ഗാർഡന് കുറച്ചും കൂടെ മനോഹാരിത നൽകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് കുറച്ച് ഗ്രാസ് മോഡൽ പ്ലാന്റ്സും നല്ല ഒരു ഫ്ലവർ ഷേപ്പിലുള്ള പ്ലാന്റ്സും കൂടെയാണ് പിന്നെ നമ്മളിവിടെ യൂസ് ചെയ്തെടുത്തിട്ടുള്ളത്. മനസ്സിലാവും, ഇതിലൂടെ വാട്ടർഫാൾസ് കൂട്ടി കൊടുത്തിട്ട് സ്റ്റെപ്പായിട്ടാണ് അടിയിലോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അതിൻ്റെ ഒഴുക്ക് നമുക്ക് കൂടുതലായിട്ട് കാണാൻ ഭംഗിയുള്ളതാക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലൂടെ ഗ്രാസ് മോഡൽ പ്ലാന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്രീൻ ഷേപ്പിലുള്ള പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ നല്ല രസത്തിൽ കാണാൻ ഭംഗിയുള്ളതായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിൽ നല്ല അടിപൊളി സ്റ്റോൺസ്, അതുപോലെയുള്ള വാട്ടർ, പിന്നെ വസ്തുക്കളെ യൂസ് ചെയ്തിട്ടാണ് ഇത് നല്ല രസത്തിൽ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്